ഇതൊരു അത്ഭുതമാണല്ലോ സെനി. നമുക്ക് സെനിനെ കൊണ്ട് സെനിന്റെ കൃഷി വല്ലാത്തൊരു കൃഷിയാണ്. മോനിത് എന്താന്ന് മനസ്സിലായാ? അന്നത്തേക്കാളും ചെറുതാണ്. चक्कर किधर है नीचे वो खाने वाला होगा. अंदर है ना. ओके മാഷാഅല്ലാഹ്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കിട്ടാൻ സുഖമായിരുന്നല്ലേ. ആണോ? രണ്ടു മക്കളെ പൊന്ന് കണ്ട നമുക്ക് എന്താ സന്തോഷാണല്ലേ. ആ വള്ളി കുഴിച്ചിട്ടോ, നല്ല വള്ളി. ഫോണിന്റെ ഉള്ളിലെ കളറ് നോക്കട്ടെ. എന്റെ എല്ലാം എലി തിന്ന് പോയില്ലേ. ബ്ലാക്ക് കളറ് അവന്റെ കൈ കൊടുക്കും. ഒരു സമാധാനത്തിലൊക്കെ എടുക്ക്. അവിടെ പോയ വള്ളിയിലൊക്കെ